ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, വെൽക്കം ടു എ ബ്രാൻഡ് ന്യൂ വീഡിയോ ഓഫ് ദ പാത്ത് മേക്കർ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതെ, ഇലക്ട്രിക് സ്കൂട്ടേഴ്സ്. അതേപോലെ തന്നെ എന്താണ് ഇതിൽ പ്രോസ്, എന്താണ് ഇതിൻ്റെ കോൺസ്, എത്രയാണ് ഇതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരിക, ഇത് എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടുമോ അതോ പണി കിട്ടില്ലേ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ പറയും. അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, ഇപ്പോൾ ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ അല്ലെങ്കിൽ ഇതിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം നമ്മൾ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഇതിനെന്താണ് വ്യത്യാസം വരിക, എന്തൊക്കെയാണ് ഇതിൽ കാര്യങ്ങൾ നടക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ 2 വർഷമായിട്ട് ഞാൻ ഇലക്ട്രിക് സ്കൂട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ വീഡിയോയും കൂടി ആയിട്ട് ഈ വീഡിയോനെ കാണാൻ പറ്റും. അപ്പോൾ എനിക്കറിയാം അതിൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ ഞാൻ ഇതുവരെ നേരിട്ടുണ്ടാവുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് വീഡിയോയിൽ. ഇതാണ് നമ്മുടെ ഞാൻ യൂസ് ചെയ്യുന്ന ഇലക്ട്രിക് സ്കൂട്ടർ. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടിയാണ്. ഏകദേശം ഒരു 40,000 ആണ് ഇതിൻ്റെ റേറ്റ് വന്നത്. അപ്പോൾ ബേസിക് ആയിട്ട് ഇലക്ട്രിക് സ്കൂട്ടർ പറഞ്ഞ 2 ഇതിലാണ് വരിക. ഐ മീൻ എന്താ പറയുക, 2 ടൈപ്പാണ്. 2 ടൈപ്പ് എന്ന് പറയുമ്പോൾ, ഒന്ന് അത്യാവശ്യം റേറ്റ് ഉണ്ടാവും, ഒരു 1 ലാക്ക് മുകളിൽ റേറ്റ് വരുന്ന വണ്ടികളായിരിക്കും. അതിന് അതിൻ്റെ അത്ര പെർഫോമൻസും കാര്യങ്ങളും ഉണ്ടാവും, അവർ മേടിക്കുന്ന വിലയ്ക്ക് അനുസരിച്ചുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. പിന്നും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടികളാണ്. അതേപോലെ ഇതേപോലത്തെ വണ്ടികൾ ഒരു 60,000 ഇടയിൽ വരുന്ന 40 അല്ലെങ്കിൽ ഒരു 28 40 ഇടയിൽ, അല്ല സോറി 60 ഇടയിൽ പ്രൈസിങ് വരുന്ന വണ്ടികളായിരിക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടികൾ. അപ്പോൾ അതിനും അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വണ്ടീനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രോസും കോൺസും ഡിസ്കസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്യൂച്ചർ പറയാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ, ഇങ്ങനെ ആണ് വീഡിയോ പോണത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. ഡയറക്റ്റ് അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള വിഷയങ്ങളിലേക്കൊക്കെ പോവാം. അപ്പോൾ ക്യാമറമാമ എൻ്റെ ഒപ്പം വരും. ഇതില് എല്ലാ കാര്യങ്ങളും LED ആണ്. ഹലോജൻ ഉള്ള ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട്, പക്ഷെ എനിക്ക് ഇതിൽ വന്നിട്ടുള്ളത് ഒരുവിധം എല്ലാ കാര്യങ്ങളും LED ആണ്. ഇപ്പോൾ നമ്മുടെ ഹെഡ്ലൈറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ ഈ പാർക്ക് എന്ത് ടൈപ്പാണെന്ന് എനിക്കറിയില്ല, അതും ഒരു കൈൻഡ് ഓഫ് LED തന്നെയാണ്. പിന്നെ ഇത് അത്യാവശ്യം നല്ല ബ്രൈറ്റ്നെസ് തരുന്ന ഒരു ലൈറ്റാണ് ഈ വൈറ്റ് ലൈറ്റ്. ഇത് 2 മോഡുണ്ടോന്ന്, ഡിമ്മും ബ്രൈറ്റുമാണ്. പക്ഷേ എനിക്ക് ഡിമ്മും ബ്രൈറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഒന്ന് നമ്മുടെ അടിയിലുള്ള കുഴികളൊക്കെ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയ ലൈറ്റാണ്. പിന്നെ ഒന്ന് എന്നുള്ളത് കുറച്ചും കൂടി അപ്ലിഫ്റ്റ് ചെയ്തിട്ട് കാണാൻ പറ്റിയ ലൈറ്റ് അത്ര, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാണ്ട് വലിയ ഡിമ്മും ബ്രൈറ്റൊന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഈ ബോഡി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി സം കൈൻഡ് ഓഫ് ഇതാണ്, പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് ഓടിക്കുക. എവിടെയെങ്കിലും പോയിട്ട് വേറെ വണ്ടിയിൽ കുത്തിക്കഴിഞ്ഞാൽ ഈ സാധനത്തിന് യാതൊരു ഗ്യാരണ്ടി ഇല്ല. ഇവർ മാക്സിമം ലൈറ്റ് വെയിറ്റ് ആക്കാൻ നോക്കിയിരിക്കുകയാണ് വണ്ടി. അതുകൊണ്ട് തന്നെ നമ്മുടെ സേഫ്റ്റി കുറച്ച് സീനാണ് ഇതിൽ. അപ്പോൾ മാക്സിമം നല്ല ശ്രദ്ധിച്ചിട്ട് ഓടിക്കുക വണ്ടി. കാരണം അതേപോലെ ഈ പാർട്സൊക്കെ പോയി പെട്ടെന്ന് പൊട്ടും, അതുകൊണ്ട് ശ്രദ്ധിച്ച് ഓടിച്ചില്ലെങ്കിൽ എവിടെയും കൊണ്ടാൽ തന്നെ പെട്ടെന്ന് ബ്രേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ വണ്ടി കംപ്ലീറ്റ്ലി ലൈറ്റ് വെയിറ്റ് ആണോ എന്ന് ചോദിച്ചാൽ അതെ, ഇവിടെയൊക്കെ അത്യാവശ്യം ലൈറ്റ് വെയിറ്റ്സ് ആണ്. പിന്നെ ആകെ ഈ ഒരു പോർഷൻ, ഈ ഒരു സെൻട്രൽ പോർഷൻസിലാണ് ഒരുവിധം എല്ലാ കാറായിക്കോട്ടെ ബൈക്ക് ഐ മീൻ സ്കൂട്ടർ ആയിക്കോട്ടെ ഈ സെൻട്രൽ പോർഷനിലാണ് അതിന് കൂടുതലായിട്ട് വെയിറ്റ് വരിക. അപ്പോൾ ഈ ബാറ്ററിയുടെ വെയിറ്റും അതേപോലെ മോട്ടറിൻ്റെ വെയിറ്റാണ് അതിന് അധികമായിട്ട് നമുക്ക് ഇതിലുള്ളത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ മോട്ടർ അല്ലെങ്കിൽ ഈ ഒരു ബേസിക് ആയിട്ട് ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബാറ്ററി അതിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു മോട്ടർ, ആ മോട്ടറിൽ നിന്ന് ഈ വീലിലേക്ക് ബാക്കിലത്തെ വീലിലേക്ക് കണക്ഷൻ വരണം. അതൊന്നുമില്ലെങ്കിൽ ബെൽറ്റ് അല്ലെങ്കിൽ ചെയിൻ. അതല്ലെങ്കിൽ ഉള്ളൊരു മോഡൽ എന്താണെന്ന് വെച്ചാൽ ഈ ടയറിൻ്റെ ഉള്ളിൽ മോട്ടർ, എന്നിട്ട് ആ മോട്ടറാണ് ടയറിനൊപ്പം കിടന്ന് തിരിയുക. ആ ഒരു സിസ്റ്റം തന്നെയാണ് ഈ വണ്ടിയിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ ഇത് വന്നു, എന്നിട്ട് ആ മോട്ടറാണ്, ഇതാണ് മോട്ടർ, ഈ മോട്ടറാണ് കടന്നിട്ട് തിരിയണം. ഈ മോട്ടർ ടയറിൻ്റെ ഉള്ളിലാവുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിൽ. ബേസിക്കായിട്ട് നമുക്ക് എപ്പോഴും പണി കിട്ടിക്കൊണ്ടിരിക്കുക എന്ന് പറയണത് എന്താ വെച്ചാൽ പഞ്ചറാവും. പഞ്ചറായി കഴിഞ്ഞാൽ ട്യൂബ്ലെസ് ടയറിനൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് ഇത് ഇതിലൊക്കെ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല. ഇവിടെ വേണ്ട ട്യൂബ്ലെസ് എഴുതി വെച്ചിരിക്കുന്നത്, ഈ ട്യൂബ്ലെസ് എന്ന് എഴുതിയിട്ടുള്ള സാധനം ശരിക്കും ട്യൂബ്ലെസ് അല്ല, അത് ശരിക്കും ട്യൂബുള്ളതാണ്. ഫ്രണ്ട് ടയറായാലും ബാക്ക് ടയറായാലും നമ്മൾ ഒരു വട്ടം പഞ്ചറായി കഴിഞ്ഞാൽ
നമ്മൾ ട്യൂബ് ഇടണം, അതിന് പറ്റിയിട്ടുള്ള ടയറിന് പറ്റിയിട്ടുള്ള ട്യൂബ് ഇടണം. അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. അത് എൻ്റെ നമ്മുടെ ഈ കമ്പനിയിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ട്യൂബ് ഇടേണ്ടി വരും. ഫസ്റ്റ് ഒരു ഏത് ടയറായാലും ആദ്യമായിട്ട് പഞ്ചറായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ട്യൂബ് ഇടേണ്ടി വരും എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബാക്ക് എന്തിനാണ് ട്യൂബ് ഇടേണ്ടി വരിക എന്ന് പറയുന്നത് വെച്ചാൽ ഫസ്റ്റ് എന്താ ചെയ്യുന്നത് എനിക്കറിയില്ല. എനിക്ക് ഓർമ്മയില്ല എന്തായിരുന്നു അതിൽ ട്യൂബ് ഉണ്ടായിരുന്നു എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ടയറിൽ ട്യൂബ്ലെസ് എന്ന് പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇത് മോട്ടറാണെന്ന് വിചാരിക്കുക, ഇത് ട്യൂബ്. ഈ മോട്ടറിനെ ക്യാരി ചെയ്യാനാണ് ട്യൂബ് ഉള്ളത്. അപ്പം നമ്മൾ വൺസ് പഞ്ചറായി കഴിഞ്ഞാൽ ഈ ട്യൂബ് ചുങ്ങും, ചുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോട്ടർ അടിയിലേക്ക് വരും. പിന്നെ നമ്മൾ ഈ വണ്ടി ഉരുട്ട് ഓടിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ മോട്ടറിന് ഡാമേജ് ആവും, അങ്ങനെ നല്ലൊരു എക്സ്പെൻസ് വരും. ഇതിന് ആകെ കൂടിയുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു ബാറ്ററി, ഒരു മോട്ടർ, പിന്നെ അത്യാവശ്യം ഇലക്ട്രോണിക് സാധനങ്ങളും കുറച്ച് സെൻസേഴ്സും ഉണ്ട്. ഈ സാധനങ്ങളാണ് ആകെ ഉള്ളത്. അല്ലാണ്ട് ബോഡിക്കൊന്നും അങ്ങനെ റേറ്റ് ഇല്ല, വേർത്തായിട്ടുള്ള കാര്യങ്ങളില്ല. സോ ആ സാധനങ്ങൾക്ക് നല്ലൊരു കോസ്റ്റ് വരും. അപ്പോൾ അതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കുക. പോരാത്തതിന് ഇനിയുള്ളൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള ഷോറൂമിൽ തന്നെ ഒരു വണ്ടി വിളിച്ച് പോയി കാണിക്കുകയും നല്ലത്. കാരണം എന്താ വെച്ചാൽ ഒരു ആളും ഇങ്ങനത്തെ ഇഷ്യൂ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, മോട്ടർ അതിൻ്റെ ഉള്ള വണ്ടികൾക്ക് മാത്രം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരാളും ഇത് ഊരാനും അവർ സമ്മതിക്കില്ല. ഐ മീൻ നമ്മളൊരു പഞ്ചർ കടയിൽ പോയി കഴിഞ്ഞാൽ അവർ പറയും നമുക്കിത് നേരെയൊക്കെയുള്ള സാധനങ്ങളുടെ ടൂൾസ് ഇല്ല നമ്മുടെ അടുത്ത് എന്നൊക്കെ പറയും. നമ്മളെ വണ്ടിയിൽ ടൂൾസ് ഉണ്ടെങ്കിലും അത് ചെയ്യാൻ അവർക്ക് മടിയുണ്ടാവും. കാരണം ഈ സൈഡിൽ കുറച്ച് യൂണിറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഊരിയിട്ട് വേണം ഇത് ശരിയാക്കാൻ. അതുകൊണ്ട് അവർ വിസമ്മതിക്കുകയോ ചെയ്യാൻ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു വണ്ടി വിളിച്ചിട്ട് ആ വണ്ടിയിൽ കയറ്റിയിട്ട് ഷോറൂമിൽ പോയിട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് ഒരുവിധം എന്തൊക്കെ. എന്നിട്ട് ഒന്നുമില്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാലും നമ്മളൊരു മെക്കാനിക് കടയിൽ പോയിട്ട് ആദ്യം ടയർ ഊരി മേടിച്ചിട്ട് ഈ ടയർ ഇനിയൊരു പഞ്ചർ കടയിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് റെഡിയാക്കിയിട്ട് വണ്ടിയിൽ ഇടേണ്ടി വരും. ആ ഒരു പ്രോസസ്സ് കഴിയും ഒരു വട്ടം പഞ്ചറായ. അപ്പോൾ പഞ്ചറായ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഈ വണ്ടിയുള്ള വലിയൊരു പ്രശ്നം എന്ന് പറയണത് എന്താ വെച്ചാൽ പെട്രോൾ വണ്ടികൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഫേസ് ചെയ്യാവുന്ന അല്ലെങ്കിൽ വണ്ടി വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളവർക്കൊക്കെ ഉള്ളൊരു പണി എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഈ വണ്ടി വാട്ടർ സർവീസ് ചെയ്യാൻ പാടില്ല. അടിച്ച് കഴുകി കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് ഭയങ്കര പ്രശ്നങ്ങൾ വരും. കാരണം എന്താ വെച്ചാൽ ഒരു കുറേ സെൻസേഴ്സും അതേപോലെ കുറേ ഇലക്ട്രോണിക് യൂണിറ്റ്സ് ഒക്കെ ഉള്ളൊരു വണ്ടിയാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വാട്ടർ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു മൈന്യൂട്ടായിട്ടുള്ള പാർട്ടികൾ പോയിട്ട് അവിടെയും ഇവിടെയൊക്കെ ചെന്നിരിക്കും. അത് നിങ്ങൾക്ക് വലിയൊരു പണി കിട്ടും, അതൊക്കെ മാറ്റേണ്ടി വരും അതിൻ്റെ യൂണിറ്റൊക്കെ. അതുകൊണ്ട് വാട്ടർ സർവീസ് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്ന അടിയിലാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഡിക്കി ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരും, ബൂട്ട് സ്പേസ്. അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ ഞാൻ ബാറ്ററി അവിടെ വെച്ചണമെന്നും കാണിച്ചു തരാം. അതേപോലെ ആ ബാറ്ററിയിലേക്കൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ബാറ്ററി അങ്ങനെ എടുത്ത് മാറ്റി വെക്കേണ്ടി വരും. അങ്ങനെ പിന്നെ ഫ്ലഡിൽ ഒരിക്കലും ഈ വണ്ടി യൂസ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പ്രോസ് ആൻഡ് കോൺസിലേക്ക് ഞാൻ ഇപ്പോഴും കടന്നിട്ടില്ല, പ്രോസ് ആൻഡ് കോൺസ് ഇതിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ബൂട്ട് കാണിച്ചു തരാം. നമുക്കിതിൻ്റെ ബൂട്ടും തുറക്കാം. ബൂട്ട് എങ്ങനെ തുറക്കാന്ന് വെച്ചാൽ സിമ്പിളാണ്. ഈ കീ ഇങ്ങനെ ഇട്ടിട്ട് ഈ കീ ഇതേപോലെ തന്നെ ഇടുക, ഇങ്ങനെ ആക്കി ഓൺ, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഓഫ്. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് അതേപോലെ തന്നെ തിരിച്ചു കഴിഞ്ഞാൽ ഈ ബൂട്ടിൻ്റെ ഈ ലോക്ക് ഓപ്പൺ ആവും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ബൂട്ട് തുറക്കാം. ഇത്രയാണ് ബൂട്ടിൻ്റെ സ്പേസ്. നല്ല അത്യാവശ്യം വലുപ്പമുള്ള ഒരു നോർമൽ ഹെൽമെറ്റ് ഇതിൽ വെക്കാൻ ബുദ്ധിമുട്ടാണ് അത്രയും. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ടൂള് വരും, ഇത് അവർ തരുന്ന ടൂളാണ് കേട്ടോ. ആംബിയർ റിയോ ആണ് ഈ വണ്ടിയുടെ പേര്. അപ്പോൾ അവർ തരുന്നൊരു ടൂളാണിത്. അത്യാവശ്യം ടൂളൊക്കെ ഉണ്ട്, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൂൾസ് തന്നെയാണ് ഇവർ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്കെറ്റ ടൂൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ടൂൾസാണ് ഇതിൽ വരുന്നത്. ഒരുവിധം വേണ്ട സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ്. ഇനി മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു യൂണിറ്റാണ്. ഈ യൂണിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ MCB യൂണിറ്റ്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ ഓണായിട്ട് കിടക്കണം, ഇത് ഓഫാക്കിയിട്ട് വേണം നിങ്ങൾ കുറേ ദൂരം ഈ വണ്ടി, ഐ മീൻ കുറേ ദിവസങ്ങളൊക്കെ ഈ വണ്ടി നിർത്തിയിടുകയാണെച്ചാൽ അത് ഓഫാക്കിയിട്ടിട്ട് പോവാം. അതല്ലെങ്കിൽ വല്ല നമ്മൾ വിചാരിക്കാണ്ട വല്ല ഇടിമിന്നൽ അതേപോലത്തെ എന്തെങ്കിലുമൊക്കെ വോൾട്ടേജിൻ്റെ ഇതൊക്കെ വരികയാണെങ്കിൽ ഇതിലേക്ക് എഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഓഫ് ചെയ്തിട്ടിട്ട് പോവാം. അതിൻ്റെ ഒരു അതിനാണ് ഈ സംഭവം യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ കുറേ നേരം നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വണ്ടി നിർത്തിയിടുകയൊക്കെ ആണെങ്കിൽ ഈ സംഭവം ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് ഈ വണ്ടി എടുക്കാൻ പറ്റില്ല. അല്ലാണ്ട് ഒരു പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുമോ ആക്ച്വലി ഇലക്ട്രിക് സ്കൂട്ടറിന്, ചെറിയൊരു തെറ്റിനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വണ്ടി എല്ലാം സൂക്ഷിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ബാറ്ററി ഒക്കെ ഒന്ന് കാണാം. ബാറ്ററി കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ രണ്ട് ലോക്ക് ഉണ്ട്, അത് ഞാനിപ്പോൾ റിലീസ് ചെയ്ത് വെച്ചിട്ടുണ്ട് വീഡിയോ പെട്ടെന്ന് കാണിക്കാൻ, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അത് ജസ്റ്റ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതാണ് ബാറ്ററി. ഈ ഒരു മൂന്ന് ബാറ്ററീസാണ് ഇതിലുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സൈഡിൽ നിന്നൊക്കെ വെള്ളം അടിച്ചിട്ട് തന്നെ ഇത്രയും ഇതുണ്ട്. അപ്പോൾ നിങ്ങളൊരു പ്രഷർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കി നോക്കുക. അതാണ് ഞാൻ ഈ എന്താ പറയുക, പ്രഷർ വാഷ് ചെയ്യരുത് എന്ന് അവർ പറയാൻ കാര്യം.
ഈ ഒരു ഏരിയ, ഞാൻ ഈ കാണിക്കാൻ പോണ ഏരിയ നമ്മുടെ പ്രൈവറ്റ് സ്പേസ് ആണ്. അവിടെ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് രജിസ്ട്രേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ പ്ലേറ്റ് നമ്മുടെ സ്വന്തമാണ്. ഇവിടെ ഇത് വേണമെങ്കിൽ വെക്കാം. വേറെ ഈ അപ്രൂവ്ഡ് എന്ന് പറയുന്നത് ഐ മീൻ ലൈസൻസും രജിസ്ട്രേഷനും ഒന്നും വേണ്ടെന്ന് അവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളൊരു സിഗ്നേച്ചറും കൂടിയാണത്. അതുകൊണ്ട് വേണമെങ്കിൽ അത് വെക്കാം. ഇത് നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ അവർ കമ്പനിയുടെ ആഡായിരുന്നു ഇവിടെ ചെയ്തിരുന്നത്. നോ ലൈസൻസ്, നോ പെട്രോൾ, നോ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റിക്കറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് നമ്മൾ മാറ്റിയിട്ട് നമ്മൾ സ്വന്തം സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇലക്ട്രിക് യൂണിറ്റ് ഊരിയാലാണ് ഈ ടയർ ഊരാൻ പറ്റുക എന്ന് പറഞ്ഞത്. ഈ ഇലക്ട്രിക് യൂണിറ്റ് ഊരേണ്ടത് ആദ്യം നമ്മൾ ഈ ഒരു ഗാർഡ് ഊരണം രണ്ട് സൈഡിലും. അതേപോലെ തന്നെ ഇവിടെ ഒരു ബോക്സ് ഉണ്ട് ഇലക്ട്രിക്കിൻ, ഈ എന്താ പറയുക, നമ്മുടെ ഈ മോട്ടറും അതേപോലെ ബാറ്ററി ആയിട്ട് കണക്റ്റ് ആവണ കുറച്ച് വയേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അത് ഊരണം. അത് ഊരിയിട്ട് ഈ രണ്ട് സ്വിംഗ് ആമിലത്തെ ഈ ബോൾട്ടും കാര്യങ്ങളൊക്കെ ഊരിയാലാണ് ഈ ടയർ ഫ്രീ ആവുക. പിന്നെ നമുക്ക് അത് എടുത്തിട്ട് കൊണ്ടുപോകാം. അത് അത്രത്തോളം എളുപ്പമല്ല. നമ്മൾ കണ്ടു പഠിക്കുക അവർ ഊരണം എന്നാൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ വിശ്വാസം ഒന്നുമില്ല സ്വന്തമായിട്ട് ഊരാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് തൊടണ്ട. കാരണം വെച്ചാൽ അല്ലെങ്കിൽ അത് പണിയോ. ഒരു വട്ടം ഊരിയിട്ട് ചിലപ്പോൾ തിരിച്ചു വെക്കാൻ അതേപോലെ പറ്റില്ല എന്നൊക്കെ വരും. അതുകൊണ്ട് അധികം നിങ്ങൾ ഊരണ്ട. നിങ്ങൾക്ക് അത്രയും നിങ്ങൾ ഇലക്ട്രോണിക്കലി അല്ലെങ്കിൽ ഇലക്ട്രിക്കലി അത്രയും ടെക്നീഷ്യനും കാര്യങ്ങളൊക്കെ ആണിച്ചാലും ഓക്കെ, അത് നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അത് കറക്റ്റായിട്ട് ടയർ വെക്കണം. ഒരു വട്ടം ഞാൻ ഇതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ചെയ്തതാണ്. അങ്ങനെ ചെയ്തപ്പം കണക്ഷൻ ശരിയായില്ല. പിന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ ഷോറൂമിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ആരാ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ശരിയായില്ല. ഞാനത് വേറെ ആളെ കൊണ്ട് ചീപ്പിച്ച പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തു. നിങ്ങളങ്ങനെ ചെയ്യണ്ട. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യണ്ട. അടുത്തതായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ അത്യാവശ്യം നമ്മുടെ കാലും അതേപോലെ തന്നെ ചെറിയൊരു ലഗേജും ഒരു ബാഗൊക്കെ വെക്കാം. അത്രേ ഉള്ളൂ. ചെറിയൊരു ബാഗ് വെക്കാനുള്ള സ്പേസാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ ഫൂട്ട് റെസ്റ്റ് നമ്മൾ എക്സ്ട്രാ ചെയ്യിപ്പിക്കണം. സ്റ്റോക്ക് കണ്ടീഷനിൽ അവർ ഫൂട്ട് റെസ്റ്റ് തരില്ല. ഒരു 1,000-1,400 rupees കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മൾ നോർമൽ കൈൻഡ് ഓഫ് ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫൂട്ട് റെസ്റ്റ് അവർ തരും. പിന്നെ ഈ ഒരു ഏരിയയിലാണ് അല്ലെങ്കിൽ നമ്മൾ ഫൂട്ട് റെസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത്. ബേസിക്കായിട്ട് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ വേറെ കുറച്ച് ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ വണ്ടി ഓപ്പറേറ്റ് ചെയ്യണത് ലെഡ് ആസിഡ് ബാറ്ററീസ് വെച്ചിട്ടാണ്. അപ്പോൾ അവർ പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഒരു വണ്ടി ഇപ്പോൾ ഇരിക്കുന്ന ഒരു അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ 5 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 50 കിലോമീറ്റർ ഓടാം. 50 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 45 കിലോമീറ്ററോളം നമുക്ക് കിട്ടും കമ്പനി 50 പറയുമ്പോൾ. പിന്നെ നമ്മൾ സിറ്റിയിലൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഓരോ കടയിലൊക്കെ നിർത്തുന്ന ഒരാളാണ്. അങ്ങനെയാണ് നമ്മുടെ യൂസ് ഡെയിലി വരുന്നതെന്ന് വെച്ചാൽ അങ്ങനെയാണ് എല്ലാവരും യൂസ് ചെയ്ത് വരിക. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു 25-30 മൈലേജ് കിട്ടുള്ളൂ. ആ 50 മൈലേജും 45 മൈലേജും ഒന്നും കിട്ടില്ല. ഇതാണ് അതിൻ്റെ മൈലേജ് വരിക. ഇനി നമുക്ക് 2-3 കൊല്ലം ആണ് മാക്സിമം ഈ ബാറ്ററിക്ക് ഒരു എന്താ പറയുക എക്സ്റ്റെൻഡിലാണ് ആ ബാറ്ററി നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി മാറ്റണം. ഏകദേശം ഒരു 20,000 ബാറ്ററിയുടെ പ്രൈസിങ് വരിക ലിഥിയം അയോണാണ് വെച്ചാൽ. ഇതേ ബാറ്ററി ലിഥിയം അയോണിലേക്ക് മാറ്റുമ്പോൾ അതിൽ 3 മണിക്കൂർ ചാർജ് ചെയ്താൽ നമുക്ക് 80 കിലോമീറ്റർ മൈലേജ് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഇതൊന്ന് താരതമ്യം ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സിറ്റിയിൽ എത്രയാണ് മൈലേജ് എന്ന് കിട്ടും. ഇത്രത്തോളമാണ് ഈ ഒരു വണ്ടിയുടെ കാര്യങ്ങൾ. ഇനി നമുക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ പ്രോസ് എന്താ കോൺസ് എന്താണെന്നൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാൻ അത്യാവശ്യം സ്ഥലത്തൊക്കെ അന്വേഷിച്ചിട്ടാണ് ഈ ഒരു ഇത് പറയുന്നത്. അതേപോലെ അത്യാവശ്യം ഓണേഴ്സിനെയും ചോദിച്ചിട്ടാണ്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ഇനി അതും സംസാരിക്കാം. പ്രോസും കോൺസൊക്കെ പറയാമെന്ന് പറഞ്ഞില്ല നേരത്തെ. അതിൽ പ്രോസും കോൺസും പറയണേക്കാട്ടി മുന്നേ കുറച്ച് ബ്രാൻഡും കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഹൈ ലെവൽ ഇലക്ട്രിക് സ്കൂട്ടർ മേടിക്കണ ഒരു 1 lakh above മേടിക്കുകയാണ് വെച്ചാലും ഒരു ബെസ്റ്റ് ചോയ്സ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ കുറച്ച് ബ്രാൻഡുകൾ ഏതൊക്കെയാണെന്നും പറഞ്ഞുതരാം. ഒക്കിനാവ കുറേ കാലമായിട്ട് ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഇതിലുള്ള ഒരു 3-4 വർഷമായിട്ടുണ്ടാവും നമ്മുടെ ഇന്ത്യയിൽ തന്നെ വന്നിട്ട് അവരെ സ്കൂട്ടേഴ്സ്. അതേപോലെ തന്നെ നമ്മുടെ റോമൈ 2-3 വർഷമായിരിക്കുന്നു. അതും 5 വർഷമായി എന്നാലും ഒരു 3 വർഷമായിട്ട് നന്നായി പോകുന്നു. പിന്നെ നമ്മുടെ ഈ വണ്ടി ആംബിയർ വന്നിട്ടും അത്യാവശ്യം കാലങ്ങളായിട്ടു. ഇതിൻ്റെ പ്രൈസിങ് അത്ര വരുന്നില്ല എന്നാലും അത്യാവശ്യം നല്ലൊരു ബ്രാൻഡ് തന്നെയാണ് ആംബിയർ. ഇവർക്ക് കോയമ്പത്തൂർ സൂളൂറാണ് ഇവരെ വലിയ പ്ലാനൊക്കെ ഉള്ളത് പ്ലാന്റ് ഉള്ളത്. ഒക്കിനാവ ഉണ്ട്, അതേപോലെ ഹീറോ ഉണ്ട്. ഹീറോൻ്റെ ഒരു ഹൈപ്രൈസ് ഉണ്ട്. TVSൻ്റെ ഒരു iQube എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. ഇതൊക്കെ ഒരു 1 lakh റേഞ്ചുള്ള. പിന്നെ ഒരു ഇലക്ട്രിക് ചേതക്ക ഉണ്ട്, നമ്മുടെ പണ്ടത്തെ ചേതക്ക തന്നെ ഇലക്ട്രിക്കിൽ വരുന്നുണ്ട്. പറയാനുള്ളത് ഇലക്ട്രിക് സ്കൂട്ടേഴ്സിൽ തന്നെ കിങ് എന്ന് പറയാൻ പറ്റിയിട്ടുള്ള ഒരു വണ്ടീനെ പറ്റിയിട്ടാണ്. അതാണ് എതർ 450X അല്ലെങ്കിൽ 450X ഏറ്റവും അപ്ഡേറ്റഡ് വേർഷനാണ്. നമ്മൾ കുറച്ച് കാലമായിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് എതർ 450 ആണ്. പറ്റുമെങ്കിൽ ആ വണ്ടി ഒന്ന് ഓടിക്കണം. അവാറ ആക്സിലറേഷനും കാര്യങ്ങളുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് തന്നെ തോന്നില്ല.
ഏതോ ഒരു ന്യൂ ലെവൽ വണ്ടി നിന്ന് ഓടിക്കുന്ന ഫീലില് നമുക്ക് ആ വണ്ടി ഓടിക്കാം. പക്ഷെ ആ വണ്ടി ഓടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു 1 lakh മുകളിൽ യൂസ് ചെയ്യണ വണ്ടിക്ക് എല്ലാത്തിനും ലൈസൻസ് വേണ്ടിവരും. അപ്പൊ ആ ഒരു ഇഷ്യൂ ഉണ്ട്. എതറിന് മെയിൻ ആയിട്ട് 3 മോഡൽസ് ആണുള്ളത്, എതർ 450, എതർ 340, എതർ 450X. അങ്ങനെ 3 മോഡൽസ് ആണുള്ളത്. അതിൽ 450X-നും 450K-ക്കാണ് റേറ്റ് കൂടുതൽ. 340K ഏകദേശം 1,09,000 ബാക്കിയുള്ള മോഡലിനും 1 lakh. 450K-ക്കും 450X-നും ഏകദേശം ഒരു 1,50,000 ഉള്ളിലൊക്കെയാണ് റേറ്റ് വരുന്നത്. 1,30,000 ഉള്ളിൽ ആ ഒരു റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. എന്തായാലും ടോപ്പ് വണ്ടിയാണ് ആ വണ്ടി. അതിന് 0-40 അടിക്കാൻ കിലോമീറ്റർ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ട് 3.9 seconds ആണ് അതിൻ്റെ ട്രാൻസ്മിഷൻ ടൈം വേണ്ടുള്ളൂ. അപ്പോൾ അത്രയും അടിപൊളി വണ്ടിയായിട്ടാണ് ആ വണ്ടി ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ എതർ ഗ്രിഡ്, ബാംഗ്ലൂർ ബേസ് ആയിട്ടുള്ള എതർ എനർജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമാണ് എതർ ഇറക്കുന്നത്, എതർ സ്കൂട്ടേഴ്സ്. അതിൽ എതർ ഗ്രിഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചാർജിങ് സ്റ്റേഷൻസൊക്കെ എതർ ഗ്രിഡ് എന്നുള്ള പേരിൽ അവിടെ ഉണ്ട്. നമ്മൾ അവിടെ ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലാണ്. ബാംഗ്ലൂർ തന്നെ കടന്ന് കളിക്കാന്ന് വെച്ചാൽ അത് ഈസി ആയിട്ട് ഇങ്ങനെ ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെന്താ പറയുക, ഈ ഒരു വണ്ടിക്ക് കിലോമീറ്റർ റേഞ്ച് എന്ന് പറയണത് ഏകദേശം ഒരു 75 kilometers to 80 kilometers ആ ഒരു റേഞ്ചിലാണ് കിലോമീറ്റർ വരുന്നത്. ഏകദേശം 80 kilometers സ്പീഡിലാണ് വണ്ടി പോകും, ടോപ്പ് സ്പീഡ്. ഇത്രയാണ് എതറിൻ്റെ ഒരു വിശേഷം. ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എതറിനെ കുറിച്ച് പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു നഷ്ടമായി പോകും. കാരണം ഇലക്ട്രിക് സ്കൂട്ടേഴ്സിൻ്റെ കിങ്ങാണ് എതർ നമ്മുടെ ഇന്ത്യയിൽ. അതേപോലെ തന്നെ ഇന്ത്യൻ കമ്പനിയാണ് എതർ, അതിൽ നമുക്ക് അഭിമാനിക്കാം. വേറൊരു കമ്പനിയല്ല ഇത്രയും നല്ലൊരു വണ്ടി ഇറക്കിയിട്ടുള്ളത്. ആ വണ്ടി നമുക്ക് അടുത്തതിൽ വരും. ഇനി നമുക്ക് ഈ ഇലക്ട്രിക് സ്കൂട്ടേഴ്സിൻ്റെ പ്രോസും കോൺസും സംസാരിക്കാം. ഇതിൻ്റെ പ്രോസ് ആദ്യം പറയുകയെന്ന് വെച്ചാൽ, സൈലൻ്റായിട്ട് നിങ്ങൾ ഷടപട സൗണ്ട് ഉണ്ടാക്കി പോകാൻ ഇഷ്ടമല്ലാത്ത ഒരാളാണ്, നൈസായിട്ട് കാര്യങ്ങൾ പോകുന്ന ഒരാളാണ് വെച്ചാൽ, സൈലൻ്റ് വണ്ടികളാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ്. അതേപോലെ ഇലക്ട്രിക്കിൻ്റെ ഏത് വണ്ടിയാണെങ്കിലും നല്ല സൈലൻ്റ് ആയിരിക്കും, പിന്നെ ലൈറ്റ് വെയ്റ്റ് ആയിരിക്കും. നമുക്ക് ഈ വണ്ടിയിൽ ക്യാരി ചെയ്ത് പോകേണ്ട അവസ്ഥയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു യൂസ് എന്ന് പറയുകയെന്ന് വെച്ചാൽ, നമുക്ക് അധികം വണ്ടികൾക്ക് ലൈസൻസ് ആവശ്യമില്ല. ചെറിയ പവർ ആയിരിക്കുമെങ്കിൽ ലൈസൻസ് ആവശ്യമില്ല. പിന്നെ കമ്പാരിറ്റീവ്ലി ഇതിൻ്റെ കോസ്റ്റ് കമ്മിയായിരിക്കും ഈ വണ്ടിയുടെ. അപ്പോൾ ഇതിൻ്റെ പ്രോസ് നമുക്ക് പറയാം. പ്രോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൈലൻ്റായിട്ട് ഓടിക്കാൻ സിറ്റിയിൽ കൂടെ ഒക്കെ മിണ്ടാണ്ട് നമ്മുടെ പാട് നോക്കിയിട്ട് പോകുന്ന ഒരാളാണെന്ന് വെച്ചാൽ ഈ വണ്ടി പെർഫെക്റ്റ് ചോയ്സാണ്. ഒറ്റ സൗണ്ട് ഈ വണ്ടിയിൽ ഉണ്ടാവില്ല. നമ്മൾ ഹോൺ അടിച്ചല്ലാണ്ട് ഈ വണ്ടി വരുന്നുണ്ട്. അതിപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ ആയിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, എൻ്റെ ഇലക്ട്രിക് വണ്ടിയാണെങ്കിലും സൗണ്ട് ഉണ്ടാവില്ല. പുതിയ സിസ്റ്റമൊക്കെ ഉണ്ട്, BMW ഏതൊക്കെ ഇറക്കുന്നുണ്ട്, ഏതൊക്കെ ബ്രാൻഡാണ് കറക്റ്റായിട്ട് അത് ചെയ്യുന്നതെന്നറിയില്ല. ഫ്രണ്ടിൽ ഒരു ഒബ്സ്റ്റക്കിൾ വന്നു കഴിഞ്ഞാൽ സെൻസർ അടിക്കും, അങ്ങനെ നമുക്ക് കറക്റ്റ് ഈ ഒരു വണ്ടി വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ കുറച്ച് ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു വണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഈ ഒരു വണ്ടികൾ ഒരു 1 lakh പോകും. ഒരു സ്കൂട്ടേഴ്സ് അങ്ങനെ ചെയ്യുന്നില്ല. നമുക്ക് ഈസി ആയിട്ട് എടുത്ത് കൊണ്ടുപോകാം സൗണ്ടും ഇല്ലാണ്ട്. പിന്നൊരു യൂസ് എന്ന് പറയുന്നത് ലൈറ്റ് വെയ്റ്റ് ആണ്. നമുക്ക് ലേഡീസ് ആയാലും അതേപോലെ കുട്ടികളായാലും ഒന്നും ഒരു പ്രശ്നമില്ലാണ്ട് നമുക്ക് ലൈറ്റ് വെയ്റ്റ് വണ്ടിയിൽ കൊണ്ട് അങ്ങനെ എടുത്ത് പോകാം. ഒരു കാറ്റത്ത് ഇങ്ങനെ പോകണ പോലെ തോന്നുന്നു. ഏറ്റവും ഫസ്റ്റായിട്ട് ഈ വണ്ടിയിൽ ഓടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പെർഫെക്റ്റ് ഫീലിംഗ് നമുക്ക് കിട്ടുക. ഒരു പെർഫെക്റ്റ് സുഖമാണ്, വണ്ടി ഓടിക്കുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. നമ്മൾ എന്താ പറയുക, പെട്രോളൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ വണ്ടി മുന്നിൽ കൂടെ ഇറക്കുന്ന ടൈമിലോ അങ്ങനെയൊക്കെ ഒരു പ്രത്യേക ഫീലിംഗാണ് ഈ വണ്ടി ഓടിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് കൂടുതലും അറിയാൻ പറ്റുക. ഒരു നോയ്സി വണ്ടി ഓടിച്ചതിന് ശേഷം ഈ ഒരു ഇലക്ട്രിക്കിലേക്ക് വരുമ്പോൾ. പിന്നെ ഒരു യൂസ് എന്ന് പറയണത് എന്താ വെച്ചാൽ, നമ്മൾ 1 time ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി പെട്രോൾ വണ്ടിയുടെ പോലെ ഒരുപാട് മെക്കാനിക്കൽ ഇഷ്യൂസ് ഒന്നും വരില്ല, എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടി വരില്ല, പിന്നെ എന്താ പറയുക, എക്സ്ട്രാ അങ്ങനെ ഇങ്ങനെയും കോസ്റ്റ് ഒന്നും വരില്ല. നമ്മൾ ഒരു ഇലക്ട്രിക് വണ്ടി മേടിക്കുന്നതിലൂടെ നമ്മൾ എന്താണെന്ന് ചെയ്യുന്നത് വെച്ചാൽ, എൻവയോൺമെൻറ്റിന് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കുന്ന പൊല്യൂഷൻ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു പെട്രോൾ വണ്ടി ഓടുമ്പോൾ അതൊന്നും ഉണ്ടാവണ ഓരോ പൊല്യൂഷനും നമ്മൾ ഒരാൾ മാറുമ്പോൾ അതിനനുസരിച്ചിട്ട് കുറയുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു യൂസാണ് നമ്മളൊരു ഇലക്ട്രിക് വണ്ടിയിലേക്ക് മാറുന്ന ടൈമിൽ. ചില സ്ഥലത്ത് ഇലക്ട്രിക് ഉണ്ടാക്കുന്നത് കോള് കത്തിച്ചിട്ടൊക്കെയാണ്. ആ ഒരു ഇത് നോക്കുമ്പോൾ അവിടെ പൊല്യൂഷൻ കൂടുകയാണ്, അങ്ങനെ ഉണ്ട്. എന്നാലും ഒരുവിധം നമ്മുടെ കേരളത്തിലൊക്കെ നമ്മൾ വെള്ളത്തിൽ നിന്ന് ഇടുക്കിന്നാണല്ലോ നമ്മൾ വെള്ളമൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് പ്രശ്നമില്ല ഇലക്ട്രിക്ക്. പിന്നെ ഇതിന് കിലോമീറ്ററിന് എനിക്ക് അത്യാവശ്യം ഓടുമ്പോഴും നമ്മളൊരു അത്യാവശ്യം ബേസിൽ ഓടുന്ന ഒരാളാണെന്ന് ആലോചിക്കാം, ഒരു 300 രൂപ റേഞ്ചിലൊക്കെയാണ് കറണ്ട് ബില്ല് ആഡ് ആവുള്ളൂ. അത്രയും വലിയ ബില്ലൊന്നും ഒരു ഈ ഒരു വണ്ടി ഓടിക്കാനൂടെ നമുക്ക് വരില്ല.
എത്ര ഓടിയാലും ഒരുവിധം സാധാരണക്കാരൻ്റെ ഒരു ഓട്ടത്തിലൂടെ ഡെയിലി കുറേ ദൂരമൊക്കെ പോകുന്ന ഒരു വർക്കൌട്ട് ഉള്ള ആളാണെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അത് കൂടും. പിന്നെ നിങ്ങൾ ഹൈ എൻഡ് ഇലക്ട്രിക് മേടിക്കുകയായിരിക്കും നല്ലത്. പിന്നൊരു യൂസ് എന്ന് പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് ട്രാഫിക് ജാമിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഈ വണ്ടി ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചാലും നമ്മുടെ പെട്രോളാണെന്ന് വെച്ചാൽ ഇതേ പൊല്യൂഷൻ, എയർ പൊല്യൂഷൻ ഇഷ്യൂ അവിടെ ഉണ്ടാകുന്നുണ്ട്. അത് ഇതിന് വരുന്നില്ല. ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വണ്ടി ഇപ്പോൾ ഓണായി, നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇതിങ്ങനെ ഓണായി കിടക്കുന്നുണ്ട്, ഇവിടേക്കുള്ള ചാർജ് പോകുന്നുണ്ട്, ആ മോട്ടറിലേക്കുള്ള കണക്ഷൻ അവിടെ ഉണ്ടെന്നല്ലാണ്ട് വേറൊരു പ്രശ്നം ഇതിൽ വരുന്നില്ല.